നമസ്കാരം. ഗോളാന്തര വാർത്തകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിലെ സ്വപ്ന റാണി സ്വപ്ന സുരേഷ് കാരണം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥ പ്രമാണിമാർക്കും ചാനലിലെ ജഡ്ജിമാർക്കും രക്ഷയില്ല എന്ന അവസ്ഥയായി. എന്തായാലും ഉദ്യോഗസ്ഥരുടെ കാര്യവും രാഷ്ട്രീയ കാര്യകാര്യവുമെല്ലാം തന്നെ ചാനലുകാരും പത്രക്കാരും ഒക്കെ പൊടുപ്പും തൊന്നലുമൊക്കെ വെച്ച് ചേർത്തടിച്ചോളും. എന്തായാലും ചാനലുകാരെ കാര്യം പറയാൻ ആരുമില്ലല്ലോ. എന്തായാലും നമുക്ക് ഓരോ ചാനലുകാരും ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണം. അതിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് മനോരമ ന്യൂസിലെ അവതാരകനായ ശ്രീ അയ്യപ്പദാസിൻ്റെ ദൃശ്യങ്ങളാണ്. അയ്യപ്പദാസും കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത മുഹമ്മദ് ഷാഫിയുമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലാകെ പ്രചരിക്കുന്നത്. അയ്യപ്പദാസ് മാത്രമല്ല, മാതൃഭൂമിയിലെ അവതാരകയായ സ്മൃതി പരുത്തിക്കാടും ഈ പ്രതിയോടൊപ്പം തന്നെ ഉണ്ട്. തൊട്ട് മുമ്പ് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ UAE ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അതിന് പുറകെ സ്വപ്ന സുരേഷ് നിൽക്കുന്നു എന്ന കാരണത്താൽ പിണറായി വിജയനെയും CPIM സംസ്ഥാന സർക്കാരിനെയും വലിച്ചിട്ട് അലക്കിയ ആളായിരുന്നു ശ്രീ അയ്യപ്പദാസ്. എന്നാൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഈ മുഹമ്മദ് റാഫിയുമായി, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി മുഹമ്മദ് റാഫിയുമായി നിൽക്കുന്ന ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടുകൂടി അയ്യപ്പദാസ് വെട്ടിലായി. അതോടൊപ്പം തന്നെ മാതൃഭൂമി ന്യൂസിലെ സ്മൃതി പരിധി കാരണം രക്ഷയില്ല എന്ന ഗതിയായി. അതിനുശേഷം പ്രധാനമായി അകത്തായത്, പെട്ടുപോയത് നമ്മുടെ ജനൻ TV എല്ലാമായ ശ്രീ അനിൽ നമ്പ്യാർ സാറാണ്. അനിൽ നമ്പ്യാർ സാർ ഈ ആരോപണം പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പേ KT ജയിലിൽ എന്തോ സ്വപ്ന സുരേഷിനെ വിളിച്ചു എന്ന് പറഞ്ഞ് നാലുകോളം വാർത്തയും അന്തി ചർച്ചയുമായി അങ്ങനെ തിമിർത്തു വരികയായിരുന്നു. അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് പണി കിട്ടി. സ്വപ്ന സുരേഷ് ഇവിടെ നിന്ന് കടന്നു കളഞ്ഞതായി കരുതപ്പെടുന്ന July 5 12:42 അനിൽ നമ്പ്യാർ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ടു. ഫോണിലൂടെ ബന്ധപ്പെട്ടതിൽ 622 സെക്കൻഡ് സംസാരിക്കുകയും ചെയ്തു. ഇത് കോൾ ലിസ്റ്റ് പുറത്തു വന്നതോടുകൂടി അനിൽ നമ്പ്യാർ സാറും വെട്ടിലായി. അദ്ദേഹം അതിന് കാരണമായി പറഞ്ഞത്, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് സത്യമാണോ ഇല്ലയോ, ഇങ്ങനെ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി ഇങ്ങനെ ഒരു ബാഗ് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ടത്, എന്നാൽ കോൺസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റാഫ് ആയിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ന്യായമായി പറഞ്ഞത്. എങ്കിലും ഞാൻ ജനൻ TV ആ ദിവസത്തെ സ്കോളും മറ്റുമെല്ലാം ഫേസ്ബുക്കിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. അത് നോക്കിയപ്പോൾ July 5 സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും അവർ ബ്രേക്കിംഗ് ആയി കൊടുക്കുകയോ ഒരു കോളമായി കൊടുക്കുകയോ പോലും ചെയ്തിട്ടില്ല. അതോടുകൂടി അനിൽ നമ്പ്യാർ സാറിൻ്റെ വാദവും പൊളിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഏറ്റവും അധികം പ്രതികരിച്ച മലയാളത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ എല്ലാമെല്ലാമായ ഷാജൻ സ്കറിയ സാറിൻ്റെ ഭാര്യയും സർവോപരി സ്പോർട്സ് താരവുമായ ബോബി അലോഷ്യസ് 2003 BSc സ്പോർട്സ് സയൻസ് പഠിക്കാനെന്ന രീതിയിൽ ലണ്ടനിലേക്ക് പോയിരുന്നു. എന്നാൽ 2003 അവിടെ എത്തിയതിനു ശേഷം പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തമായി ബിസിനസ് ചെയ്യാനും അതോടൊപ്പം തന്നെ തൻ്റെ ഭർത്താവായ ശ്രീ ഷാജൻ സ്കറിയെ കോച്ച് എന്ന രൂപേണ അവിടെ എത്തിക്കുകയും അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ബിസിനസ് സ്ഥാപനം നടത്തുകയും ഉണ്ടായത്. എന്നാൽ സത്യത്തിൽ ഇത് ചട്ടലംഘനമാണ്. 2003 ഏകദേശം 49 ലക്ഷം രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും ഈ ബോബി അലോഷ്യസ് കൈപ്പറ്റിയിട്ടുള്ളത്. ഇത് കൊടിയ പാപമാണ്. എന്ത് തന്നെയായാലും 2003 49 ലക്ഷം എന്ന് പറഞ്ഞാൽ ഏകദേശം 10 or 15 വീട് വാങ്ങിക്കാൻ കഴിയുന്ന അത്രയും രൂപ സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും തട്ടിയതായാണ് പരാതി. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ സ്പോർട്സ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി EP ജയരാജൻ അറിയിച്ചിട്ടുണ്ട്. ഷാജൻ സാർ ഈ സംഭവത്തിന് ശേഷം ഒരു വീഡിയോ ഒക്കെ പുറത്തിറക്കി, എന്നെ വെച്ച് ഞാൻ കാരണം എൻ്റെ ഭാര്യ വിഷമിക്കുന്നു, എൻ്റെ സഹോദരൻ വിഷമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത ഒരു സെൻറ്റിമെൻറ്റലിലൂടെ കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. എന്ത് തന്നെയാലും അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളായ വീണ ആൻറ്റിയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ കമല ആൻറ്റിയെന്നൊക്കെ വിളിച്ച് നിങ്ങൾ അധിക്ഷേപിക്കാറുണ്ട്. എല്ലാവർക്കും ഒരു കുടുംബമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായി പോയതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ വിമർശിക്കാം, എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വിമർശിക്കാമെന്നോ അതിര് കടന്ന് വിമർശിക്കാമോ എന്ന് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടിയിരുന്നത്. എന്തെങ്കിലും റേറ്റിങ്ങിന് വേണ്ടി, വ്യൂസ് കൂട്ടുന്നതിന് വേണ്ടി എന്തെല്ലാമോ പറയുന്ന നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 24 News മൊട്ട അരുൺ എന്നൊക്കെയാണ് ഈ ഷാജൻ സ്കറിയ സാർ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഡോക്ടർ അരുണിൻ്റെ ജോലി ഇതുമായി ബന്ധപ്പെട്ട് തെറിച്ചിട്ടുണ്ട്. എന്തെന്നാൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി പ്രൊബേഷൻ പീരീഡിലിരിക്കെ ഒരു സ്വകാര്യ ചാനലിന് വേണ്ടി വാർത്ത അവതരിപ്പിച്ചു എന്ന രീതിയിൽ അദ്ദേഹത്തിന് വിശദീകരണമൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. പിന്നീട് ഏറ്റവും അധികം പണി കിട്ടിയത് ബിനു വി ജോണിനാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വേണ്ടത്ര സമയം, അതുമായി വിശദീകരിക്കുന്നതിന് വേണ്ടത്ര സമയം നൽകിയില്ല എന്ന കാരണത്താൽ CPM ഏഷ്യൻ ന്യൂസ് ചർച്ചകൾ ബഹിഷ്കരിച്ചിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ എല്ലാ ന്യൂസ് ചാനലുകൾക്കും എല്ലാ പത്രസ്ഥാപനങ്ങൾക്കും ഒരു ഇടതുപക്ഷ മുഖമുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ വായനക്കാരോ പ്രേക്ഷകരോ ആണ് കൂടുതൽ. സ്വാഭാവികം CPM വാദം ഇല്ലാതിരുന്നാൽ അവർക്കുള്ള റേറ്റിംഗ് ഇടിയാനുള്ള സാധ്യതയുമുണ്ട്. സ്വപ്ന സുരേഷിൻ്റെ പേരിൽ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാം, താഴെ ഇറക്കാം എന്ന ലക്ഷ്യത്തോടുകൂടി എല്ലാ മാധ്യമങ്ങളും ഒത്തൊരുമിച്ച് പരിശ്രമിച്ച് രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ ഈ മാധ്യമ സ്ഥാപനങ്ങളും
അവിടുത്തെ ജീവനക്കാരും മുഖ്യധാര ചാനൽ ജഡ്ജിമാരുമാണ് ഈ അവസരത്തിൽ പെട്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്തണമേ എന്ന് ഇപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല, CPM നേതാക്കളല്ല, ചാനലിലെ മുതലാളിമാരും ജീവനക്കാരും ജഡ്ജിമാരായ അവതാരകരുമാണ്. ഇതിനൊരവസാനം NIA കണ്ടെത്തുമെന്ന് തന്നെ കരുതുന്നു. നന്ദി, നമസ്കാരം.